ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു നാടൻ രീതിയിലുള്ള തട്ടുകട സ്റ്റൈലിൽ ഒരു ചിക്കൻ പെരട്ടലാണ് ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുള്ളൂ. അതുപോലെ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഞാനിവിടെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത് ഈ ചിക്കൻ പെരട്ടൽ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മസാല പിടിക്കാനാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കാനാണ് വരഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഇത് 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഓരോ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നമുക്ക് ഓരോ സ്പൂണ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ ലെഗ് പീസ് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് സാധാ പീസായാലും നമുക്കിങ്ങനെ ചിക്കൻ പെരട്ടലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 സ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ തന്നെ നമുക്കിത് നന്നായിട്ട് ഈ പൊടികളെല്ലാം ചിക്കനിൽ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് നമുക്കൊരു 2-3 മണിക്കൂറൊക്കെ റെസ്റ്റിന് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാൻ 1 മണിക്കൂറാണ് ഇപ്പോൾ വയ്ക്കാൻ പോകുന്നത്. 1 മണിക്കൂറെങ്കിലും റെസ്റ്റിനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നന്നായി തേച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മസാല റെഡിയാക്കാനായിട്ട് 4 വലിയ ഉള്ളി, 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ജാറിലിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ തട്ടുകട സ്റ്റൈലിലുള്ള ഈ ചിക്കൻ പെരട്ടൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഞാനിതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഞാനൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ 1 സ്പൂണ് പെരുംജീരകം, സോമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ അരച്ച ഈ തക്കാളി ഉള്ളി പേസ്റ്റില്ലേ, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറവാക്കി വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. എന്നിട്ടൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ കളറൊക്കെ കുറച്ച് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് 1 സ്പൂണ് ഇഞ്ചി പേസ്റ്റും 1 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കനിൽ ഓരോ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇടുന്നുണ്ട് 1 സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അത് ഞാനൊരു 2 സ്പൂണ്, വലിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു ചെറിയ സ്പൂണിന് 1 സ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളകൊക്കെ നമ്മുടെ എരിവിന് വേണ്ട പോലെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 1 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടാണ് തേച്ചിട്ട് ഞാൻ മാറ്റി വെച്ചത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഒരുപാട് എരി ആവാൻ പാടില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ പീസെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് 1 മണിക്കൂർ റെസ്റ്റിന് വെച്ച ശേഷമാണ് ഇപ്പോൾ ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നാലേ നന്നായിട്ട് മസാലയിൽ ഉപ്പ് മുളക് എല്ലാം പിടിക്കുള്ളൂ. പിന്നെ നമ്മൾ ആ കഴുകിയ അരച്ച ജാറിൽ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് ഞാനിതിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ച് അധികം വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. ചിക്കനിലും വെള്ളം അങ്ങനെ വരുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് നന്നായിട്ട് വേവണമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചിക്കനെല്ലാം വെന്ത് ഈ മസാലയെല്ലാം നന്നായി ഡ്രൈ ആയി ചിക്കനിൽ ചേർന്ന് നല്ല പുരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തട്ടുകട സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ പെരട്ടലാണ്, നാടൻ രീതിയിലുള്ള ചിക്കൻ പെരട്ടലാണിത്. അപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് മുളക് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. ഇത് ഇങ്ങനെ വേവുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും ഈ ചിക്കനിൽ. ഞാൻ അവസാനം കുറച്ച് ഒരു പകുതി നാരങ്ങ ഒന്ന്
പിഴിഞ്ഞിട്ട് ഇങ്ങനെ മേലാകെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ പെരട്ടലാണ്. തട്ടുകട സ്റ്റൈലിലുള്ള ചിക്കൻ പെരട്ടലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയും നാഷ്ടാൻ്റെ കൂടെയൊക്കെ നമുക്കിങ്ങനെ പെരട്ടി കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു.